തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ചെറുന്നിയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ മുന്നിലുള്ള മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി ഇതിന്റെ മുന്നിൽ ഇത് കെട്ടിക്കിടക്കുകയായിരുന്നു. പലവിധ പ്രവർത്തനങ്ങൾ ഇത് മാറ്റുന്നതിന് വേണ്ടി പലരും നടത്തിയായിട്ടറിഞ്ഞ് ഇതുവരെ മാറ്റിയിട്ടില്ല. എന്നാൽ അസോസിയേറ്റ് കാര്യക്ഷമമായ ഇടപെടൽ മൂലം ഇപ്പോൾ ഇത് നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ആദ്യം തന്നെ നന്ദി പറയുന്നത് നമ്മുടെ പ്രൈം മെമ്പേഴ്സിനാണ്. പ്രൈം മെമ്പേഴ്സിന്റെ ഫണ്ടിംഗ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏത് ഏരിയയിലും ചെയ്യുന്നതിന് വളരെ പ്രയോജനപ്രദമായിട്ടുണ്ട്. അവർക്കൊരു ഫസ്റ്റ് വെൽഡൺ പറയുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ അംഗങ്ങൾക്കും പരിസരവാസികൾക്കൊക്കെ തന്നെ ഇത് എൻഗേജ്ഡ് ആയിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ഒരു മനോഹരമായ ഒരു ഗാർഡൻ തന്നെ നിർമ്മിച്ചിട്ട് നമ്മളിവിടെ മാറും. ഹോപ്പ്ഫുള്ളി അടുത്ത 2-3 മണിക്കൂറുകളിൽ ഇതെല്ലാം ഇവിടെയുള്ള കൂടുതലുള്ള ഈ മാലിന്യങ്ങളെല്ലാം തന്നെ ക്ലിയർ ആക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. സുഹൃത്തുക്കളെ, വിദ്യാലയങ്ങൾക്ക് അമ്പലത്തിനേക്കാളും ചർച്ചിനേക്കാളും മോസ്കിനേക്കാളും ഒക്കെ പ്രാധാന്യം കൊടുക്കേണ്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. ദൈവങ്ങളെ അറിയുന്നതും ഖുറാനും ബൈബിളും ഭഗവത്ഗീതയും ഒക്കെ നമ്മൾ വായിച്ച് പഠിക്കണമെങ്കിൽ നമ്മൾ അക്ഷരം അറിഞ്ഞിരിക്കണം, വിദ്യാഭ്യാസം ഉണ്ടാകണം. നമ്മുടെ പ്രഥമ ആരാധനാലയം എന്ന് പറയുന്നത് വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിന്റെ പരിസരം ഇനി നമ്മുടെ കേരളത്തിൽ ഒരു സ്ഥലത്തും ഒരു സ്കൂളിനും ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കാതിരിക്കട്ടെ. 3 അണലിയെ വേണം നമ്മളിവിടുന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും പാമ്പുകൾ ഉണ്ടാവാം. കാരണം കിട്ടിയത് കുട്ടികളാണ്. അതിന്റെ അർത്ഥം ഒരുപാട് വലിയ പാമ്പുകൾ ഇനിയും ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ടാവാം. എന്തായാലും ഇതിന്റെ ഫ്രണ്ട് സുരക്ഷിതമായി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയ ശേഷമായിരിക്കും ടീം അസോസി ഇവിടെ നിന്ന് മാറിപ്പോകുന്നത്. ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ ഒരു മെസ്സേജ് ഇട്ടിരുന്നു. നമ്മുടെ സകല മെമ്പേഴ്സും അവരുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളെ മോണിറ്റർ ചെയ്യുക. ഇത്തരത്തിലുള്ള ശോചനീയ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അധികാരികളെ അറിയിക്കുക. അധികാരികൾക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുക. ഇവിടെയും അധികാരികൾ പരാജയപ്പെട്ടതുകൊണ്ടാണ്, ഇതിലെന്തെങ്കിലും ഒരു മാറ്റം വരുന്ന അധികാരികൾ കാര്യക്ഷമമായി ചെയ്യാത്തതുകൊണ്ടാണ് വർഷങ്ങളായി കെട്ടിക്കിടന്ന ഈ മാലിന്യങ്ങളും മറ്റവശിഷ്ടങ്ങളും ഇവിടെ നിന്ന് നീക്കം ചെയ്യുവാനായി ടീം അസോസി രംഗത്തെത്തിയത്. മഴ പോലും മാറി നിൽക്കുകയാണ്. നല്ല പ്രവർത്തികൾക്ക്, മാനുഷിക മൂല്യം നിറഞ്ഞ പ്രവർത്തികൾക്ക്, പോസിറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇത് മഴ പോലും മാറി നിൽക്കുകയാണ്. കാടുകളിലൊക്കെ മാറ്റി ആവശ്യമില്ലാത്ത ചവറുകുന്നുകളെല്ലാം ഇവിടെ നിന്ന് മാറ്റുന്നതാണ്. ഒരു 2 hours ജോബാണ്. ഒത്തിരി പേരുടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രൈം മെമ്പേഴ്സ് തന്നെ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പരിസരവാസികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രൈം മെമ്പേഴ്സാണ് ഈ ഒരു പ്രവർത്തനത്തിന്റെ ബാക്ക് ബോൺ. അവർക്കൊരു ബിഗ് സുഹൃത്തുക്കളെ ഇവിടെ അണലിയെ കിട്ടിയിട്ടുണ്ട് ക്ലീൻ ചെയ്തിരുന്നപ്പോൾ. ഇത് ചെറുന്നിയൂർ, തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ചെറുന്നിയൂർ ഗവൺമെന്റ് സ്കൂളിന്റെ ഫ്രണ്ടിൽ നിന്നാണ്. ഇവിടെ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ അണലിയെ കിട്ടിയത്. ഇതുപോലെ ഇനി വേറെ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം പോയി ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ ഒക്കെ കമന്റ് ഇട്ട് സഹതപിക്കാതെ ഇതുപോലുള്ള പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കിട്ടിയതാണ്. ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്ത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഒരു ബെനിഫിറ്റ്സ് ആയിട്ട് തോന്നുന്നു. ഇത് ഏതെങ്കിലും കുട്ടികളെ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ അതിന്റെ കേസ് ഡിഫറെന്റ് ആയേനെ. ഇത് ഒരുപാട് എനിക്ക് 3ാമത്തെ പാമ്പാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഓൾമോസ്റ്റ് 3 അണലിക്കുട്ടികളെയാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയിൽ കൂടെ പോയിട്ടുണ്ട്. എല്ലാം അണലിയാണ്. 3 അണലിക്കുട്ടികളെയാണ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. സ്കൂളും പരിസരവും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. വാർഡ് മെമ്പർ മാത്രമല്ല, ഭരണ സംവിധാനങ്ങൾ മാത്രമല്ല, മാതാപിതാക്കളും കുട്ടികളും സ്കൂളിലെ ടീച്ചേഴ്സും ഒക്കെ തന്നെ സ്കൂളും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത വീണ്ടും വീണ്ടും വിളിച്ചു പറയുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെറുന്നിയൂർ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള സുഹൃത്തുക്കൾ അവരവരുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളെ മോണിറ്റർ ചെയ്യുക. ഇതുപോലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അറിയിക്കുക. നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങൾ ഒരുപാട് പേരുടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ യതിയണ്ണൻ, സാബുരാജ് രണ്ടുപേരുടെ എത്തിയിട്ടുണ്ട്. യതിയണ്ണൻ എന്താണ് ഇതിനെക്കുറിച്ച്, പാമ്പിനെ കൂടി നമ്മൾ കണ്ടതോടുകൂടി നമ്മൾ ചെയ്യുന്നത് കൃത്യമായിട്ട് പ്രവർത്തനമാണെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. എന്താണ് ഇതിനോട് പറയാനുള്ളത്? വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. നമ്മുടെ കുട്ടികൾ വീട്ടിൽ നിന്ന് പഠിക്കാൻ വരുന്ന ഒരു സ്കൂളില്ല. അവിടെ അതിന്റെ മുൻവശത്ത് ഇത്ര ദയനീയമായിട്ടൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ചിട്ട് പാമ്പിനെ കാണുക. പാമ്പ് നമ്മളിപ്പോൾ ഈ വൃത്തിയാക്കുന്ന സമയത്താണ് നമ്മൾ ഈ പാമ്പിനെ നമ്മൾ കണ്ടത്. പക്ഷെ ഇതിന് മുന്നേ തന്നെ ഞങ്ങൾ ഇതിനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാമ്പും മറ്റുമൊക്കെ ഏതാണ്ട് 1.5 വർഷത്തിന് മുമ്പ് നമ്മൾ സൂചിപ്പിച്ചായിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചായിരുന്നു. അതെ, 1.5 വർഷത്തിന് മുന്നേ സൂചിപ്പിച്ചായിരുന്നു. പക്ഷെ അന്നൊന്നും ആരും ഇതിനെക്കുറിച്ച് കെയർ ചെയ്യുകയോ ഒന്നും ചില വെറുതെ ആരോ എന്തൊക്കെയോ ഒരു സംഘടന വന്ന് ഒരു തമാശ പറയുകയാണെന്നുള്ള രീതിയിലാണ് ആൾക്കാർ മൊത്തം ഇതിനെ കണ്ടെന്ന്. തീർച്ചയായിട്ടും. പക്ഷെ ഇപ്പോഴും നമ്മൾ നേരിട്ട് കണ്ടു എന്താണ് സംഭവിച്ചെന്നുള്ളത്.
എങ്ങനെ ഒരു കുട്ടിയെ ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അതായത് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ നമ്മൾ പ്രതികരിക്കൂ. അപ്പൊ അത് ആ ഒരു അവസ്ഥ മാറണം. എന്താണ് ഈ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. അതെ, പറയുന്നതല്ല, പ്രവർത്തിക്കുക തന്നെ വേണം. തീർച്ചയായിട്ടും നമ്മൾ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ഇത് ഇങ്ങനെ പറഞ്ഞു നടന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ കൃത്യമായിട്ട് പ്രവർത്തിക്കുക. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മളിപ്പോ കാണിച്ചു തന്നു. തീർച്ചയായിട്ടും എങ്ങനെ ഒരു കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഈ നാട്ടുകാരും വീട്ടുകാരും ഹോൾ കേരള ഇളകി പ്രതിഷേധ പ്രകടനം നടത്തിയാണ്. അത് 1-2 ദിവസത്തേക്ക് മാത്രം. മഞ്ജു ബ്രദർ, താങ്ക് യു മഞ്ജു. എത്ര അണലിയാണ് എടുത്തിരിക്കുന്നത്? ടോട്ടൽ അത് എത്ര വലുതായിരുന്നു ചെറുതായിരുന്നു? ഒരു മീഡിയം ടൈപ്പ്. ഉറപ്പായിട്ടും കാരണം അപ്പോൾ ആ അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് അണലി കുട്ടികൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, കാണാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് സ്കൂൾ ടീച്ചറെ കൂടി ആ കുട്ടികളെ കൂടി ഒന്ന് ബോധവൽക്കരണം നടത്താം. ഇത്തരത്തിലുള്ള റിസ്ക് ഇവിടെ ഉണ്ടെന്ന് കാണിക്കാം. എനിവേ, താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ. താങ്ക്സ് ഫ്രം ടീം SOC. പ്രൈം മെമ്പറും ചെറുന്നൂരിൽ അറിയപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ പങ്കൻജി നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച് ഉള്ള ഫീഡ്ബാക്ക് ചോദിക്കുകയാണ്. പങ്കൻജി, SOCയുടെ നെടുന്തൂണായ ശ്രീ ദിലീപ് ഈ SOCയുടെ ഓഫീസ് ചെറുനീർ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ തന്നെ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നതാണ്. കാരണം സ്കൂളിന്റെ ഫ്രണ്ടിൽ മാലിന്യ കൂമ്പാരം നിൽക്കുന്ന ഒരു ദയനീയമായ അവസ്ഥ. അത് അന്ന് മുതൽ എന്നോട് പല ആൾക്കാരെയും ബന്ധപ്പെടുന്നതിന് വേണ്ടി പഞ്ചായത്ത് അധികൃതരുടെയൊക്കെ നമ്പർ ചോദിച്ച് ഞാൻ കൊടുത്തിരുന്നു, സ്കൂൾ അധികൃതരുടെ നമ്പർ ചോദിച്ചു കൊടുത്തിരുന്നു. അന്ന് മുതൽ നിരന്തരം അവരുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനൊരു പരിഹാരം കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതുവരെയും അതിനൊരു ശാശ്വതമായ പരിഹാരം കാണാത്തൊരവസ്ഥയിൽ അദ്ദേഹം ഇപ്പോൾ ഒരു അത്യാവശ്യ കാര്യത്തിന് നാട്ടിൽ നമ്മുടെ വാർഷികമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹം നേരിട്ട് കാണുകയും അദ്ദേഹം ഇത് മുന്നിട്ടിറങ്ങി എന്തായാലും ഇത് ചെയ്തിട്ട് അദ്ദേഹം തിരിച്ചിങ്ങി അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്തേക്ക് പോകുകയുള്ളൂ എന്നൊരു വാശിയുടെ പുറത്തിറങ്ങി ഇത് ചെയ്യാൻ തീരുമാനിക്കുകയും ഇന്നലെ വൈകിട്ട് ഈ സ്ഥലം സന്ദർശിക്കുന്ന സമയത്ത് ഞാനും ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് തന്നെ 24 മണിക്കൂറിനുള്ളിൽ ഇതിനെ മാറ്റം വരുത്തി ഒരു മുഖച്ഛായ സ്കൂളിന്റെ ഫ്രണ്ടിൽ ഉണ്ടാക്കുമെന്ന് അദ്ദേഹം ദൃഢപ്രതിജ്ഞ എടുത്ത് ഇറങ്ങിപ്പുറപ്പെട്ട ഒരു പരിപാടിയാണിത്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു JCB കൊണ്ടുവന്ന് സ്കൂളിന്റെ മുൻവശം വളരെ മനോഹരമായിട്ട് വൃത്തിയാക്കി അതിൽ പല നമ്മുടെ നാട്ടുകളിൽ നല്ലവരായ പലരും ചെടിച്ചട്ടി ഉൾപ്പെടെയും ചെടിയും ഒക്കെ സ്പോൺസർ ചെയ്ത് മനോഹരമായ ഒരു പൂന്തോട്ടം നിർമ്മിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇവിടെ കൂട്ടിയിട്ടിരുന്ന കൂമ്പാരങ്ങൾക്കിടയിൽ നിന്ന് 3 പാമ്പുകളെ, അതും അണലി, ഭയങ്കര വിഷമുള്ള പാമ്പുകൾ 5 എണ്ണത്തിന് കിട്ടിയെന്നാണ് പറയുന്നത്. 5 എണ്ണത്തിന്. അത് നമ്മുടെ കുട്ടികൾക്കൊക്കെ സുരക്ഷിതമായിട്ട് ഇവിടെ വന്നിരുന്നാലും കളിക്കാനുള്ള ഒരു ഭാഗത്തുനിന്നാണ് നമുക്ക് ഇങ്ങനെ പാമ്പുകളൊക്കെ കിട്ടിയിരിക്കുന്നത്. അതെല്ലാം കുട്ടികൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും വളരെ നല്ല ഒരു കാര്യമാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാവർക്കും പ്രചോദനമാകട്ടെ. ഇനിയും ഇതുപോലുള്ള സർക്കാരിന്റെ പൊതുസ്ഥാപനങ്ങളുടെ ഫ്രണ്ടിൽ ഇതുപോലുള്ള മാലിന്യ കൂമ്പാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയുള്ള ജനങ്ങളും മറ്റ് സംഘടനകളുമായിട്ടൊക്കെ ചേർന്ന് അതും ഇതുപോലുള്ള പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കി നമ്മുടെ കുട്ടികളുടെ ലഹരി വിമുക്ത മേഖലയ്ക്ക് ഇതൊരു പൂന്തോട്ടം ഒരു ലഹരിയാക്കി മാറ്റുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക് യു പങ്കൻജി. ഇത് ഓബിയസ്ലി മുന്നിട്ടിറങ്ങിയെങ്കിലും ഇതിന്റെ മാത്രം എഫർട്ടല്ല, എല്ലാവരുടെയും നമ്മുടെ ഹോൾ ടീമിന്റെ എഫർട്ടാണ്. തന്നെ നമ്മോടൊപ്പം ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ശ്രീ TS അനിൽകുമാർ, അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തകനും സാമൂഹിക പ്രവർത്തകനുമാണ്. ഇവിടെ സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റിനെയാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഈ പ്രവർത്തനത്തെ വളരെയധികം അഭിനന്ദിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കൂടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ശ്രീ അനിൽജി, തീർച്ചയായിട്ടും താങ്കളുടെ ഫീഡ്ബാക്ക് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദയവായി പറയുക. ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. കാരണം അത്ര അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. കാരണം ഞാൻ ഉൾപ്പെടെ പഠിച്ച സ്കൂളാണിത്. ഇപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളുടെയൊക്കെ അടുത്ത് കൂടിയതാണ്. പക്ഷെ ആ ഒരു സ്കൂളിന്റെ ഫ്രണ്ടിൽ ഇത്രയും മോശകരമായി ഉള്ള വേസ്റ്റും ഇതുമൊക്കെ കിടക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ വിഷമമുള്ള കാര്യമാണ്. കാരണം നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു സ്കൂളിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന് പറയുന്ന സ്കൂളാണ്. കാരണം നമ്മളെ പുതിയ വിദ്യാർത്ഥികളെയും പുതിയ തലമുറയും സൃഷ്ടിക്കുന്നതും ഒരു സ്കൂളാണ്. നമ്മുടെ ചെറുന്നൂരിന്റെ മുഖം എന്ന് പറയുന്നത് ഈ സ്കൂളാണ്. ആ സ്കൂള് മറ്റ് പഞ്ചായത്തിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിലുള്ളവർ ബസ്സിലൊക്കെ പോകുമ്പം വേസ്റ്റും അതേ കണക്ക് തന്നെ ഈ ഹരിത കർമ്മസേനയുടെ ഈ പെട്ടിയും എല്ലാം കൊണ്ടുവച്ചിരുന്നു. ഇപ്പൊ അതിനെ മാറ്റി ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല നമ്മളൊരു പൂന്തോട്ടം പോലെ ഒരുക്കി അതിനെ ആ വേസ്റ്റൊക്കെ വളരെ ഇതായിട്ട് ശരിക്കും പറഞ്ഞാൽ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തൊഴുകൈയോടുകൂടി മാത്രമേ നിങ്ങളുടെ പ്രവർത്തിയെ ഹൃദയത്തിൽ നിന്ന് എനിക്ക് ഞാൻ പറയുന്നത് അത്ര ഒരു നന്മ പ്രവൃത്തിയാണ് ഈ കണ്ടത്. പ്രത്യേകിച്ച് ഈ നമ്മുടെ സ്കൂളിന് ഇനിയും ഇത്തരം കാര്യങ്ങൾ ഈ സാമൂഹിക പ്രവർത്തനം SOCക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് തീർച്ചയായിട്ടും ഞങ്ങളുടെ സപ്പോർട്ടാണ്. അതുപോലെ എനിക്ക് ചെറുന്നീർ സ്കൂളിന്റെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് എന്റെ ഫ്രണ്ട് ഇത്രയും മനോഹരമായി എനിക്ക് തോന്നുന്നത്. ഞാനിവിടെ പഠിച്ചിട്ടുള്ളതാണ്. എന്തായാലും ശ്രീ അനിൽജിയുടെ വാക്കുകൾക്ക് തീർച്ചയായിട്ടും നന്ദി. താങ്കളുടെ ഫീഡ്ബാക്ക് SOC നമ്മൾ ഗ്ലോബൽ മലയാളിസിന്റെ ഫോറത്തിൽ കൂടി തീർച്ചയായിട്ടും ഞാൻ പോസ്റ്റ് ചെയ്യും.
താങ്ക് യു സോ അല്ലെ മച്ച്. എനിക്ക് വളരെ പ്രധാനം ഈ സംഘടനയെ കുറിച്ചുണ്ട്. കാരണം നമ്മുടെ തന്നെ ബാങ്കിൽ ലോൺ എടുത്ത് വളരെ പ്രയാസപ്പെട്ടിട്ടുള്ള പിന്നെ അനിൽകുമാർ എന്ന് പറഞ്ഞ ആ വ്യക്തിയെ സഹായിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ എന്റെ കൂടെ പഠിച്ചാണ് അവൻ ഈ ഇടയ്ക്ക് മരണപ്പെടുകയും ചെയ്തു. ശരിക്കും പറഞ്ഞ വലിയ അവനാ ശരിക്കും പറഞ്ഞ ഒരു കടക്കാരനല്ലാതെ അവന് മരിക്കാൻ പറ്റി. അതൊരു വലിയ അവന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രവൃത്തിയാണ്. കാരണം നമ്മളും ഇതേണക്കുള്ള നന്മ പ്രവൃത്തികളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും നേരിടുന്നു. താങ്ക് യു സോ മച്ച്. താങ്ക് യു സോ മച്ച്. താങ്ക് യു.